വെൽക്കം ടു ഫാത്തിമാസ് വേൾഡ്. ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് കൊച്ചു റെസിപ്പി ആയിട്ടാണ്. നമ്മളിവിടെ വീട്ടിലൊക്കെ സ്പെൻഡ് ചെയ്ത് ബോറടിച്ച് നിൽക്കല്ലേ. അപ്പൊ നമുക്ക് ഒന്നും ബുദ്ധിമുട്ടിക്കാതെ നമുക്ക് സ്വന്തം വളരെ പെട്ടെന്ന് ഒരു ഫുഡ് ഉണ്ടാക്കിയാലോ? എന്താക്കാം? ബ്രോസ്റ്റ് ആക്കിയാലോ? എന്നാ ബ്രോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. ഞാൻ ഇതിലേക്ക് ഈ മസാല പൊടിയിൽ ഒരു ചെറിയ പാക്ക് ഉണ്ടാകും, അത് ഞാൻ പൊട്ടിച്ചിടാണേ. ഇനി നമുക്ക് ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കേക്ക് വൃത്തിയാക്കി വെച്ച കോഴി ഇട്ടെടുക്കാം. നന്നായി ഇത് അമർത്തിയാക്കി കൊടുക്കാം. മൂടി വെക്കാം. ഇനി നമുക്ക് 45 മിനിറ്റ് ഇതിങ്ങനെ റെസ്റ്റ് ചെയ്ത് വെക്കണം. അതിനുശേഷം നമുക്കിത് ഉണ്ടാക്കാം. അങ്ങനെ 45 മിനിറ്റ് ആയി. അപ്പൊ ഞാൻ ഒരു ഓട്ടപാത്രത്തിലോട്ട് ഇതിന്റെ വെള്ളമൊക്കെ വാരാൻ വേണ്ടി വെച്ചു. ഇത് വെള്ളമൊക്കെ വാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബ്രോസ്റ്റ് പൊടിയിൽ മുക്കിയിട്ട് വേറെ പ്ലേറ്റിലിട്ട് മാറ്റാം. അങ്ങനെ ഉള്ളത് നമുക്ക് ഇതുപോലെ മുക്കി പ്ലേറ്റിലോട്ട് മാറ്റാം. എല്ലാം ബ്രോസ്റ്റും പഴയില് മുക്കി കഴിഞ്ഞിട്ടുണ്ട്. ഞാനിത് അവിടെ പാനൊക്കെ വെച്ച് സ്റ്റൗ ഓൺ ആക്കി ഇതിലിട്ട് സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്ത് ഇതാ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് പീസ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് മറിച്ചിട്ടെടുക്കാം. തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ഇതാ ബ്രോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല മണമാണ്. നിങ്ങൾക്ക് കൊതിയാകുന്നുണ്ടാവല്ലേ? നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കി കഴിച്ചു നോക്കാം. അപ്പൊ നിങ്ങളുടെ കൊതിയൊക്കെ മാറും. പിന്നെ നിങ്ങൾ അടുപ്പത്ത് പണിയെടുക്കുമ്പോൾ കുറച്ചധികം ശ്രദ്ധിക്കണേ. നിങ്ങളുടെ കൈയൊക്കെ